ഭഗവതി വാസുദേവായ മനുഷ്യോവായ ഭക്തിവേദാന്ത സ്വാമി നമസ്തേ സാരസ്വതേ ഗൗരവാണി പ്രചാരണി നിർനിവേശ ശൂന്യവാസി വാസ്തുധാരണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതാദര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുതിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ ഒരു എടുക്കാനുണ്ട് അല്ലെ. അപ്പൊ കുറച്ചും കൂടി വായിക്കേണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഹരേ കൃഷ്ണ എന്തിനെ കുറിച്ചാ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടായിരുന്നെ? അതീന്ദ്രിയംഗമായ ഭഗവാന്റെ യാതൊന്നും ദർശിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭക്തിയുത സേവനത്താൽ ശുദ്ധീകരിക്കേണ്ടതായുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുരുഷ അവതാര മഹത്തത്വത്തിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ സൃഷ്ടിച്ചു. പിന്നെ ഭഗവാന്റെ ഓരോ അവതാര ലീലകൾ എങ്ങനെയൊക്കെയാണ് പ്രപഞ്ച സംരക്ഷകനായിട്ട് വരുന്നതും വിഷ്ണു സ്വന്തം വിയർപ്പിനാൽ അർദ്ധപ്രപഞ്ചത്തെ നിറയ്ക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ ബ്രഹ്മദേവൻ എങ്ങനെയാണ് ബ്രഹ്മദേവന്റെ ജനനം, പിന്നെ ബ്രഹ്മദേവനിൽ നിന്ന് രുദ്രൻ മുതലായ ദേവന്മാർ ആവിർഭവിച്ചെന്നും പിന്നെ ലീലാവതാരങ്ങളെയും പറ്റിയും ഗുണാവതാരങ്ങളെ പറ്റിയും പറഞ്ഞു. അഥവാ വിഷ്ണു എന്നറിയപ്പെടുന്നത്. പിന്നെ ഭഗവാന്റെ അവതാരങ്ങളും മത്സ്യം, കൂർമ്മം, വരാഹം, വാമനൻ തുടങ്ങിയവ ചില അവതാരങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നു. പിന്നെ ഗുണാവതാരങ്ങൾ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങൾ അതുപോലെ ഗുണാവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെ ബ്രഹ്മദേവന്റെ ശക്തി അമൂല്യ രത്നങ്ങളിലും വ്രജങ്ങളിലും പ്രതിഫലിപ്പിക്കുന്ന സൂര്യദൃശിക്ക് സദൃശമാണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ മഹാദേവനെ കുറിച്ചും പറഞ്ഞു, ബ്രഹ്മദേവനെ കുറിച്ചും പറഞ്ഞു. സൃഷ്ടിക്ക് വേണ്ടിട്ട് ശക്തി കൊടുത്തിരിക്കുകയാണ് മഹാദേവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു ജീവാത്മാവല്ല. വ്യത്യാസം എങ്ങനെയാണ്? പാലും തൈരും പോലുള്ള വ്യത്യാസം ഭഗവാനും മഹാദേവനും തമ്മിലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർത്തിയത് അല്ലെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ശ്ലോകം 5. ഏതന്നാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യേന സൃജ്യന്തെ ദേവതിര്യങ്കനരാദയഃ. അതാണ് ശ്ലോകം. മാതാജി കാണത്തില്ല മാതാജി. ശ്ലോകം വായിച്ചില്ലേ? അതുകൊണ്ട് 5-ാമത്തെ ശ്ലോകം. അപ്പൊ മനുക്കളെ കുറിച്ചാണ് നമ്മൾ തുടങ്ങാനുള്ളത്. കാരണം ഇത് ചെറുതാണ്. അപ്പൊ കുറച്ച് ചിലപ്പോ ശ്ലോകം കൂടുതൽ കിട്ടും.
ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തൊട്ടടുത്ത അവതാരങ്ങൾ മനുക്കളാകുന്നു. ഇനി മനുക്കളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അടുത്ത അവതാരങ്ങൾ ഇപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ എന്താണ്, ഭഗവാന്റെ പലതരത്തിലുള്ള അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു വരാണ്. ഇപ്പൊ പുരുഷാവതാരങ്ങളെ കുറിച്ച് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മഹാദേവൻ, ബ്രഹ്മദേവൻ വന്നു. ബ്രഹ്മദേവൻ നിന്ന് പിന്നെ മറ്റുള്ളവർ വന്നതിനെ കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ശിവനെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്ത അവതാരങ്ങൾ പറയുന്നത് മനുക്കളാണെന്നാണ് പറയുന്നത്. അപ്പൊ തൊട്ടടുത്ത അവതാരങ്ങൾ മനുക്കളാകുന്നു. ഒരു ബ്രഹ്മദിനത്തിൽ 14 മനുക്കളുണ്ട്. ഒരു ബ്രഹ്മദിനം എന്നാൽ 43 ലക്ഷം. 43 ലക്ഷം, ഒറ്റ 10 100 1000 ലക്ഷം. അതെ, 43 ലക്ഷം ഇൻറ്റു 1000 സൂര്യവർഷങ്ങളായി കണക്കാക്കിയിരിക്കുന്നു. ഒരു ബ്രഹ്മദിനം എന്നത് 43 ലക്ഷം. അത് നമുക്കറിയില്ല. ആ ചതുർയുഗങ്ങള് മുഴുവനും കൂട്ടുമ്പോ നമുക്ക് കിട്ടുന്നതാണത്. തൊട്ടടുത്ത അവതാരങ്ങള് മനുക്കളാണ്. അപ്പൊ ഒരു ബ്രഹ്മദിനത്തില് എത്ര മനുക്കളുണ്ട്? 14 മനുക്കളാണ് ഒരു ബ്രഹ്മദിനത്തിലുള്ളത്. ഒരു ബ്രഹ്മദിനം എന്ന് പറയുന്നത് 43 ലക്ഷം ഇൻറ്റു 1000 സൂര്യവർഷങ്ങളായിട്ട് കണക്കാക്കിയിരിക്കുന്നു. ആകയാൽ ബ്രഹ്മദേവന്റെ ഒരു മാസത്തിൽ 420 മനുക്കളും ഒരു ബ്രഹ്മവർഷത്തിൽ 5040 മനുക്കളും ഉണ്ടാകുന്നു. അപ്പോ ഒരു മാസത്തിൽ തന്നെ 420 പ്രാവശ്യം മനുക്കൾ വരും. ഒരു വർഷത്തില് 5040 മനുക്കൾ ഉണ്ടാകും. ബ്രഹ്മദേവന്റെ ആയുസ് 100 വർഷങ്ങളാകിയാൽ 5040 ഇൻറ്റു 100 മനുക്കൾ അഥവാ 5,04,000 മനുക്കൾ ഒരു ബ്രഹ്മജീവിത കാലയളവിൽ ഉണ്ടാകുന്നു. അപ്പൊ ഒരു ബ്രഹ്മാവിന്റെ ജീവിത കാലയളവില് എത്ര മനുക്കൾ ഉണ്ടാവുന്ന പറഞ്ഞത്? 5,04,000 മനുക്കള് വന്നും പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. 14 മനുക്കളാണ് ഉള്ളത്, 14 മന്വന്തരങ്ങളാണ് ഉള്ളത്. ഒരു മനുവിന്റെ കാലയളവിനാണ് നമ്മൾ മന്വന്തരം എന്ന് പറയുന്നത്. അങ്ങനത്തെ 14 മനുക്കളുണ്ട്. ആ 14 മനുക്കള് എത്ര പ്രാവശ്യം വരുന്ന പറഞ്ഞത്? 5004 മനുക്കള്. അങ്ങനത്തെ 14 മന്വന്തരാണുള്ളത് അല്ലെ. അങ്ങനത്തെ 5,04,000 മനുക്കള് ഒരു ബ്രഹ്മദേവന്റെ ജീവിത കാലയളവില് ഉണ്ടാകും. ഓരോന്നിലും ഓരോന്ന് എന്ന കണക്കിൽ അസംഖ്യം പ്രപഞ്ചങ്ങളിൽ അസംഖ്യം ബ്രഹ്മദേവന്മാരുണ്ട്. അപ്പോ നമ്മുടെ ഈ പ്രപഞ്ചം പോലെ തന്നെ അസംഖ്യം പ്രപഞ്ചങ്ങളുണ്ട്. ഓരോ പ്രപഞ്ചത്തിലും ആരുണ്ട്? നമ്മൾ ഈ പറഞ്ഞ പോലെ ബ്രഹ്മദേവനുണ്ട്, എല്ലാ ദേവന്മാരും ഉണ്ട്. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ നമുക്കിവിടെ കലിയുഗം നടക്കുമ്പോ വേറൊരു സ്ഥലത്ത് ചിലപ്പോ സത്യയുഗം നടക്കുന്നുണ്ടാകും, ത്രേതായുഗം നടക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ പോണം. ഇപ്പൊ ബ്രഹ്മദേവൻ തന്നെ, നമ്മുടെ ഇവിടെയുള്ള ബ്രഹ്മദേവനെ നമ്മൾ എങ്ങനെയാ പറയുന്നത്? എത്ര മുഖമുള്ള ബ്രഹ്മദേവനാണ്? 4 മുഖം. 4 അല്ലെ. ബ്രഹ്മദേവൻ ചതുർമുഖം. അപ്പൊ 10 മുഖമുള്ള ബ്രഹ്മദേവനുണ്ട്. 4 മുഖമുള്ള ബ്രഹ്മദേവനുണ്ട്, 10 മുഖമുള്ള ബ്രഹ്മദേവനുണ്ട്. അപ്പൊ ബ്രഹ്മദേവൻ തന്നെ പല രീതിയിലുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രപഞ്ചത്തില് 4 മുഖത്തിലുള്ള ബ്രഹ്മദേവനെയാണ് നമ്മൾക്ക് അറിയുന്നത്. മാത്രമല്ല അവയെല്ലാം തന്നെ പുരുഷാവതാരത്തിന്റെ ഉച്ഛ്വാസ നിശ്വാസ വേളയിൽ സൃഷ്ടിക്കപ്പെടുകയും ഉന്മൂലനം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്? ഭഗവാന്റെ ആ ഉച്ഛ്വാസത്തിലും നിശ്വാസത്തിലാണ് എന്തിരിക്കുന്നത്? നമ്മുടെ ഈ ലോകം ഇരിക്കുന്നത് അല്ലെ. അത് ശ്വാസം എടുക്കുമ്പോ മുഴുവൻ ഇല്ലാതാകും, തിരിച്ച് ശ്വാസം വിടുമ്പോ എന്താണ് സംഭവിക്കുന്നത്? വീണ്ടും ഈ ലോകം വരും. അപ്പൊ അതിൽ കൂടെ അത് വരും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതം തന്നെ എങ്ങനെ ഇരിക്കുന്ന പറയണത്? ശ്വാസത്തിലാണെന്ന് അല്ലെ. എത്രയോ ശ്വാസം നമുക്ക് ഓരോരുത്തർക്കും പറയുന്നുണ്ട് എടുക്കാനുണ്ട് നമ്മുടെ ജീവിതത്തില്. ഇപ്പൊ 100 ശ്വാസമാണെങ്കിൽ ആ 100 ശ്വാസം കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞു. 101ാമത്തെ ശ്വാസം എടുക്കാൻ നമ്മളില്ല. അപ്പൊ ആ ശ്വാസത്തിന്മേലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ആ ശ്വാസമാണ് നമ്മളുടെ ഒക്കെ ജീവിതത്തിന്റെ ഒരു എന്താ പറയാ അളവ് പറയുന്നത്. ആ ശ്വാസം നമ്മൾ കൂടുതൽ ശ്വാസം വേഗം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിഞ്ഞു. അതല്ല നമ്മൾ പതുക്കെ കുറച്ച് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പറയുന്നത്. ഇങ്ങനെ ദശലക്ഷക്കണക്കിന് മനുക്കളാണ് പുരുഷാവതാരത്തിന്റെ നിശ്വാസ വേളയിൽ ഉത്ഭവിക്കുന്നത്. ഇപ്പൊ ഒരു പുരുഷാവതാരത്തിന്റെ നിശ്വാസ വേളയിൽ കുറെ മനുക്കൾ ഈ ബ്രഹ്മദേവന്റെ ഒരു കാലയളവ് വെച്ച് നോക്കുമ്പോ നമ്മൾ പറഞ്ഞില്ല 5,04,000 മനുക്കളാണ് വരുന്നത്.
ഈ പ്രപഞ്ചത്തിൽ സുവിഖ്യാതമായ മനുക്കൾ താഴെ പ്രതിപാദിക്കുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ മനുക്കളെ പേരുകളും മനുക്കളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി ഫസ്റ്റത്ത് പറയുന്നത് യജ്ഞൻ, സ്വയംഭൂവ മനുവെന്നും യജ്ഞൻ എന്ന് പറഞ്ഞപ്പോ അതാണ് ഫസ്റ്റ് സ്വയംഭൂവ മനു എന്ന് പറയുന്നത്. പിന്നെ വിഭു സരോചിഷ മനുവെന്നും സത്യസേനൻ ഉത്തമ മനുവെന്നും ഇപ്പൊ മനുക്കളുടെ പറയാണ്. 14 മനുക്കളാണ് നമ്മൾ പറഞ്ഞില്ല. 14 മനുക്കളെ കുറിച്ച് പേര് പറയാണ് ഇവിടെ. അപ്പൊ ഏതൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് ഈ പ്രപഞ്ചത്തില് യജ്ഞൻ എന്ന് പറഞ്ഞ സ്വയംഭൂ മനു, പിന്നെ വിഭു സരോചിഷ മനു, സത്യസേനൻ ഉത്തമ മനു, ഹരി താമസ മനു, വൈകുണ്ഠൻ രൈവത മനു, അജിതൻ ചാക്ഷുഷ മനുവെന്നും വാമനൻ വൈവസ്വത മനുവെന്നും വർത്തമാന യുഗം വൈവസ്വത മനുവിന്റെ കീഴിലാണ്. അപ്പൊ ഇപ്പൊ നടക്കുന്ന യുഗം ഏത് മനുവാണ്? വൈവസ്വത മനുവിന്റെ കീഴിലാണ് ഇപ്പോഴത്തെ യുഗം. ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് വൈവസ്വത മനുവിന്റെ കാലഘട്ടമാണ് ഇപ്പൊ നടക്കുന്നത്. സർവഭൗമൻ സാവാർണി മനുവെന്നും ഋഷഭൻ ദക്ഷസാവാർണി മനുവെന്നും വിഷക്സേനൻ ബ്രഹ്മസാവാണി മനുവെന്നും ധർമ്മസേതു ധർമ്മസാവാണി മനുവെന്നും സുധാമൻ രുദ്രസാവാണി മനുവെന്നും യോഗേശ്വരൻ ദേവസാവാണി മനുവെന്നും ബൃഹത് ഭാനു ഇന്ദ്രസാവാർണി മനുവെന്നും അറിയപ്പെടുന്നു. മുകളിൽ പ്രസ്താവിച്ചതുപോലെ 430 കോടി സൂര്യവർഷങ്ങൾ ഭരിച്ച 14 മനുക്കളിൽ ഒരു സംഘം മനുക്കളുടെ നാമങ്ങളാണിവ. 430 കോടിയാണല്ലോ അല്ലെ. 430 സൂര്യവർഷങ്ങൾ ഭരിച്ച 14 മനുക്കളിൽ ഒരു സംഘം മനുക്കളുടെ നാമങ്ങളാണ് ഇപ്പൊ നമ്മൾ ഈ മുകളില് നമ്മൾ വായിച്ചത് മുഴുവനും. മനുക്കളെ കൂടാതെ യുഗാവതാരങ്ങളുണ്ട്. ഇനി അടുത്തത് എന്താ പറയുന്നത്? യുഗാവതാരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയാണ് 4 യുഗങ്ങൾ. ഓരോ യുഗത്തിലും അവതാര വർണ്ണങ്ങൾ വ്യത്യസ്തമാണ്. ഓരോ യുഗത്തിനനുസരിച്ചും ഭഗവാന്റെ അവതാരങ്ങളുടെ നിറങ്ങള് വ്യത്യാസമുണ്ട്. ഗൗരവർണം, അരുണവർണം, കാർവർണം, പീതവർണം എന്നിവ യുഗാവതാരങ്ങളുടെ യഥാക്രമ വർണ്ണങ്ങളാണ്. അപ്പോ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുമ്പോ ഓരോ നിറത്തിലായിരിക്കും ഭഗവാൻ അവതരിക്കുന്നത്. നിറം അനുസരിച്ചാണ് പറയുന്നത് ഓരോ യുഗത്തിൽ. അപ്പൊ ഇവിടെ പറയുന്നത് യഥാക്രമം ഓരോ യുഗത്തിലുള്ള ഭഗവാന്റെ അവതാരങ്ങളുടെ നിറങ്ങളാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഗൗരവർണം, അരുണവർണം. അരുണവർണം എന്ന് വെച്ചാൽ എന്താ കളറ്? ചുമപ്പാണോ? അല്ലെ. അരുണവർണം, കാർവർണം, പീതവർണം എന്നിവ യുഗാവതാരങ്ങളുടെ യഥാക്രമ വർണ്ണങ്ങളാകുന്നു. ദ്വാപര യുഗത്തിൽ കൃഷ്ണ ഭഗവാൻ കാർവർണനായും കലിയുഗത്തിൽ പീതവർണനായ ചൈതന്യ മഹാപ്രഭു ആയിട്ടും അവതരിച്ചു. അപ്പൊ കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു പീതവർണനായിട്ടും ദ്വാപര യുഗത്തില് ഭഗവാൻ കൃഷ്ണൻ കാർവർണനായിട്ടും അവതരിച്ചു. പിന്നെ ഏത് യുഗാണുള്ളത്? പിന്നെ സത്യയുഗത്തില് ആരായിട്ടാ വരുന്നത് ഭഗവാൻ? സത്യയുഗം. ഹരേ കൃഷ്ണ. സത്യയുഗത്തില് നരസിംഹല്ലേ? നരസിംഹ. പിന്നെ വന്നിട്ട് പിന്നെ ഏത് യുഗം ബാക്കിയുള്ളത് ഇവിടെ? ത്രേതായുഗം. ത്രേതായുഗത്തിൽ ആരാണ്? ശ്രീരാമനായിട്ട് അല്ലെ. ശ്രീരാമനായിട്ട് വരുന്നത്. അപ്പോ നിറങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോ യുഗത്തിലും ഓരോരുത്തരുടെ നിറങ്ങള്. ആകയാൽ അഖില ഭഗവത് അവതാരങ്ങളും വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ആകയാൽ കപട നാട്യക്കാരന് ഭഗവത് അവതാരമായി വേഷം കെട്ടാൻ യാതൊരു പഴുതുമില്ല. അപ്പൊ ഈ അവതാരങ്ങളെ കുറിച്ചെല്ലാം എന്താണ് വേദങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ കപട നാട്യക്കാരന് ഭഗവത് അവതാരമായിട്ട് വേഷം കെട്ടാനായിട്ട് യാതൊരു പഴുതും അവിടെ ഇല്ല. അവതാരങ്ങളെ കുറിച്ച് ശാസ്ത്രങ്ങളിൽ നിശ്ചയമായും പ്രതിപാദിച്ചിട്ടുണ്ടാകും. ഒരു അവതാരം ഭഗവത് അവതാരമാണ് താനെന്ന് ഉദ്ഘോഷിക്കുകയില്ല. എന്നാൽ സന്യാസി ശ്രേഷ്ഠന്മാർ ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ലക്ഷണങ്ങൾ സുസൂക്ഷ്മം പരിശോധിച്ച് അനുമാനത്തിലെത്തുന്നു. അവതാര ലക്ഷണവും സവിശേഷമായ ദൗത്യവും ധർമ്മശാസ്ത്രങ്ങളിൽ വിശദമാക്കിയിരിക്കുന്നു. അപ്പോ ഇതൊക്കെ ആദ്യമേ തന്നെ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും. ഇന്ന സമയത്ത് ഭഗവാൻ അവതരിക്കും. ഇനിയിപ്പോ വരാനായിരിക്കും നമുക്കറിയില്ല കൽക്കിയായിട്ട് അവതരിക്കുന്നത് ഭഗവാൻ. അത് എപ്പോ എവിടെ ഏത് അച്ഛന്റെ അമ്മയുടെ മകനായിട്ട് ജനിക്കുന്നടക്കം നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
കൽക്കി അവതാരം വരുന്നതിനെ കുറിച്ച് അല്ലെ. ഇത്രയും നേരത്തെ തന്നെ, അതായത് ശാസ്ത്രങ്ങളിൽ, വേദങ്ങളിൽ ഇത് മുഴുവനും പ്രതിപാദിച്ചിട്ടുണ്ടാവും. അപ്പൊ കപടനാട്യക്കാരന് ഇത് എന്താ പറയാ, ഇങ്ങനെ വേഷം കെട്ടാനായിട്ട് യാതൊരു പഴുതും അവിടെ ഇല്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ഭഗവാൻ അവതരിക്കുന്നത്, ഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടാവില്ല. പക്ഷെ എന്താണ്, സന്യാസി ശ്രേഷ്ഠന്മാര് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ലക്ഷണങ്ങൾ പരിശോധിച്ചിട്ടാണ് അനുമാനത്തിലെത്തുന്നത് ഭഗവാനാണ് അവതരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അവതാര ലക്ഷണവും സവിശേഷമായ ദൗത്യവും ധർമ്മശാസ്ത്രങ്ങളിൽ വിശദമാക്കിയിരിക്കുന്നു. അപ്പോ ഓരോ അവതാരത്തിന്റെയും ലക്ഷ്യം എന്താണെന്നുള്ളതും ഇത് ശാസ്ത്രങ്ങളില് അതും പറഞ്ഞിട്ടുണ്ടാകും. പ്രത്യക്ഷ അവതാരങ്ങളെ കൂടാതെ ഭഗവാൻ അസംഖ്യം അധികാരപ്പെടുത്തപ്പെട്ട അവതാരങ്ങളുണ്ട്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകുന്നതും ഉണ്ടാകും, മനസ്സിലാക്കാൻ സാധിക്കാത്ത അവതാരങ്ങളുണ്ടാവും. അത് നമുക്കിപ്പോ വിഭൂതികള് ഭഗവാന്റെ, അതൊക്കെ നമുക്ക് എന്താണ്, നമുക്ക് മനസ്സിലാക്കാൻ, നമുക്കറിയില്ല അത് ഭഗവാനാണെന്നുള്ളത്, ഭഗവാന്റെ അവതാരമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതാണ് പ്രത്യക്ഷമല്ലാത്ത ഭഗവാന്റെ അവതാരങ്ങള്. പിന്നെ പ്രത്യക്ഷത്തിൽ ഭഗവാന്റെ അവതാരങ്ങളുണ്ട്. അത്തരം അവതാരങ്ങൾ പ്രത്യക്ഷമായോ പരോക്ഷമായോ അധികാരപ്പെട്ടിരിക്കുന്നു. എന്നാൽ പരോക്ഷമായി അധികാരപ്പെടുത്തുമ്പോൾ അവയെ വിഭൂതികൾ എന്ന് വിളിക്കുന്നു. അപ്പൊ പ്രത്യക്ഷമായിട്ട് അധികാരപ്പെടുത്തുമ്പോൾ ഭഗവാന്റെ അവതാരങ്ങൾ പ്രത്യക്ഷ അവതാരങ്ങളാണ്. അതല്ല, പരോക്ഷമായിട്ട് അധികാരപ്പെടുത്തുമ്പോഴെന്താണ്, അതാണ് വിഭൂതികൾ എന്ന് പറയുന്നത്. കുമാരന്മാർ, നാരദൻ, പൃഥു, ശേഷൻ, അനന്തൻ തുടങ്ങിയവരൊക്കെ പ്രത്യക്ഷ അവതാരങ്ങളാകുന്നു. അപ്പോ 4 കുമാരന്മാര്, നാരദ മഹർഷി, പൃഥു മഹാരാജാവ്, ശേഷൻ, അനന്തൻ, ഇതൊക്കെ ആരാണ്, ഭഗവാന്റെ പ്രത്യക്ഷ അവതാരങ്ങളാകുന്നു. വിഭൂതിയെ സംബന്ധിച്ചിടത്തോളം ഭഗവത്ഗീതയിലെ വിഭൂതി യോഗാധ്യായത്തിൽ അവ സുവ്യക്തമായി വിശദമാക്കിയിരിക്കുന്നു. അപ്പൊ വിഭൂതി യോഗത്തിൽ അപ്പൊ ഭഗവാന്റെ അംശങ്ങളായിരിക്കും, ഏതെങ്കിലും ഒരു ശക്തി കൊണ്ട് അല്ലെങ്കിൽ ആ ഭഗവാന്റെ ഏതെങ്കിലും ഒരു അംശമായിട്ട് അങ്ങനെ അവതരിക്കുന്നതാണ് എന്ത് പറയുന്നത്, നമ്മള് വിഭൂതികൾ എന്ന് പറയുന്നത്. അതും ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ്. പക്ഷെ എന്താണ്, അത് പ്രത്യക്ഷത്തിലല്ല, പരോക്ഷമായിട്ടാണ് വരുന്നത് എന്ന് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവാ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതാഃ ചചാര ദുശ്ചര്യം ബ്രഹ്മചര്യാമഖണ്ഡിതം. സ ഏവാ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതാഃ ചചാര ദുശ്ചര്യം ബ്രഹ്മചര്യാമഖണ്ഡിതം. വായിച്ചോളൂ. സൈവാ പ്രഥമം ദേവാ കൗമാരം സ്വർഗമാശ്രിതാഃ ദുശ്ചര്യം കൗമാരം സർഗമാശ്രിതം ദുശ്ചര്യം ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, സ ആ ഏവ നിശ്ചയമായും, പ്രഥമം ദേവഹ പരമപുരുഷൻ, കൗമാരം കുമാരന്മാർ, അവിവാഹിതർ സർഗം സൃഷ്ടി, ആശ്രിതമായി അതായത് വിധേയമായി, ചചാര നിർവഹിച്ചു അനുഷ്ഠിച്ചു, ദുശ്ചരം നിർവഹിക്കാൻ വളരെ പ്രയാസമേറിയ, ബ്രഹ്മൻ പദവിയിലുള്ള, ബ്രഹ്മചര്യം നിരപേക്ഷ സത്യത്തെ അതായത് ബ്രഹ്മൻ പറഞ്ഞത് വിധേയത്തോടെ സാക്ഷാത്കരിക്കുക, അണ്ഠിതം നിർവിഘ്നം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവന് 4 കുമാരന്മാർ അവിവാഹിതരായവർ ഉണ്ടായിരുന്നു. അഖണ്ഡിതമായ ബ്രഹ്മചര്യത്തിൽ ഉറച്ചു നിന്നിരുന്ന അവർ നിരപേക്ഷ സത്യസാക്ഷാത്കാരത്തിനായി കഠിന തപസ്യകൾ അനുഷ്ഠിച്ചു. അപ്പൊ ഇനി ഭഗവാന്റെ അവതാരത്തിലെ കുറിച്ച് പറയാണ് ഓരോന്നോരോന്ന്. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തില് ബ്രഹ്മദേവന്റെ 4 കുമാരന്മാര്, അതാണ് നമ്മൾ പറയുന്ന ഏത് കുമാരന്മാരാണത്? 4 കുമാരന്മാര്. സനാതനൻ, സനന്ദൻ, സനൽകുമാരൻ. ഇല്ല, സനാതന സനൽകുമാരന്മാരാണ് ഈ 4 കുമാരന്മാര്. അപ്പൊ ഇതാണ് ആദ്യം പറയുന്നത്. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തില് ബ്രഹ്മദേവന് ഈ 4 കുമാരന്മാരുണ്ടായിരുന്നു. അഖണ്ഡിതമായ ബ്രഹ്മചര്യത്തിൽ ഉറച്ചു നിന്നിരുന്ന അവർ നിരപേക്ഷ സത്യസാക്ഷാത്കാരത്തിനായി കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചു. അപ്പൊ അവര് ഭഗവാന്റെ ഏത് രീതിയിൽ സാക്ഷാത്കാരത്തിനാണ് ശ്രമിച്ചത്? നിരപേക്ഷ സാക്ഷാത്കാരത്തിനായിട്ട് കഠിന തപസ്യകൾ അനുഷ്ഠിച്ചു. ഭാവാർത്ഥം. നിശ്ചിത കാലയളവിൽ ഭൗതിക ലോക സൃഷ്ടി നിർവഹണവും സംരക്ഷണവും ഉന്മൂലനം സംഭവിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞില്ല, നിശ്ചിത കാലയളവില് ഭൗതിക ലോകത്തിന്റെ സൃഷ്ടി
നടക്കുന്നുണ്ട്, നിർവഹണം നടക്കുന്നുണ്ട്, സംരക്ഷണം നടക്കുന്നുണ്ട്. അതിനുശേഷം അതിന് നാശവും സംഭവിക്കുന്നുണ്ട്. ബ്രഹ്മദേവന്റെ സവിശേഷതയ്ക്ക് അനുസരിച്ച് നിർവഹിക്കപ്പെടുന്ന സൃഷ്ടികൾക്ക് വ്യത്യസ്ത നാമങ്ങളുണ്ട്. ഇപ്പൊ ബ്രഹ്മദേവനാണ് സൃഷ്ടി നിർവഹിക്കുന്നത്. അതിനാണ് ഭഗവാൻ ആ ശക്തി കൊടുത്തിരിക്കുന്നത്, ബ്രഹ്മദേവനാണ്. അപ്പൊ ബ്രഹ്മദേവന്റെ സവിശേഷതയ്ക്ക് അനുസരിച്ച് നിർവഹിക്കപ്പെടുന്ന സൃഷ്ടികൾക്ക് വ്യത്യസ്ത നാമങ്ങളുണ്ട്. മുകളിൽ പ്രസ്താവിച്ച കുമാരന്മാർ ഭൗതിക ലോകത്തിലെ സൃഷ്ടിയിലാണ് ആവിർഭവിച്ചത്. അപ്പോ നമ്മൾ പറഞ്ഞ ഈ 4 കുമാരന്മാര് ഈ ഭൗതിക ലോകത്തിലെ സൃഷ്ടിയിൽ ആവിർഭവിച്ചവരാണ്. ശിക്ഷണപരമായ കഠിന ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് അവർ ബ്രഹ്മസാക്ഷാത്കാര പ്രക്രിയ അഭ്യസിച്ചു. അപ്പോ എന്താണ് കഠിനമായിട്ടുള്ള ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് അവര് ഏത് സാക്ഷാത്കാരാണ് അഭ്യസിച്ചത്? ബ്രഹ്മസാക്ഷാത്കാരമാണ് അഭ്യസിച്ചത്. ഈ കുമാരന്മാർ അധികാരപ്പെടുത്തപ്പെട്ട അവതാരങ്ങളാണ്. അപ്പൊ അത് ഭഗവാന്റെ അധികാരപ്പെടുത്തപ്പെട്ട അവതാരങ്ങളാണ് ഇത് ഈ 4 കുമാരന്മാര്. കഠിനവും ശിക്ഷണപരവുമായ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നതിന് മുമ്പ് അവരെല്ലാവരും യോഗ്യരായ ബ്രാഹ്മണരായിരുന്നു. അപ്പോ ഈ ബ്രഹ്മചര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് അവർ ആരായിരുന്നു? അവരെല്ലാം യോഗ്യരായിട്ടുള്ള ബ്രാഹ്മണരായിരുന്നു. ഒരാൾ ബ്രാഹ്മണ യോഗ്യത ജന്മത്താൽ അല്ലാതെ കർമ്മം കൊണ്ടും ഗുണം കൊണ്ടും ആർജിക്കണമെന്നും അപ്രകാരമേ ബ്രഹ്മസാക്ഷാത്കാര പ്രക്രിയ ഒരാൾ അനുഷ്ഠിക്കാനാവൂ എന്നും ഈ ദൃഷ്ടാന്തം നിർദ്ദേശിക്കുന്നു. അപ്പോ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാനായിട്ട് അതെന്ന് പറഞ്ഞ ജന്മത്താൽ അല്ലാതെ കർമ്മം കൊണ്ടും ഗുണം കൊണ്ടും നമ്മൾ എന്താ ആർജിക്കണം? ബ്രാഹ്മണ യോഗ്യത. ഒരു ബ്രാഹ്മണന്റെ യോഗ്യത ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും ഗുണം കൊണ്ടും ആർജിക്കണമെന്നും അപ്രകാരമേ ബ്രഹ്മസാക്ഷാത്കാര പ്രക്രിയ അനുഷ്ഠിക്കാനാകൂ എന്നും ദൃഷ്ടാന്തം വ്യക്തമാക്കുന്നു, നിർദ്ദേശിക്കുന്നുണ്ടെന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ചെറിയതാണിത്. അടുത്തത് വായിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 7. ദ്വിതീയം ഭവായസ്യ രസാതലാഗതാമഹീം ഉത്തരീഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകര്യം വപുഃ. ദ്വിതീയം തു ഭവായസ്യ രസാതലാഗതാമഹീം ഉത്തരീഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകര്യം വപുഃ. വായിച്ചോളൂ. ദ്വിതീയം തു ഭവായസ്യ രസാതലഗതാമഹീം ഉത്തരീഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകര്യം വപുഃ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആദ്യത്തെ അവതാരം നമ്മൾ കണ്ടു അല്ലെ. ഇപ്പൊ നമ്മൾ പറഞ്ഞെന്താണ്? ഭഗവാന്റെ 4 കുമാരന്മാരാണ് ഫസ്റ്റ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇനി അടുത്തത് പറയാണ് ദ്വിതീയം രണ്ടാമത്തെ, തു എന്നാൽ, ഭാവായ ക്ഷേമത്തിനായി, അസ്യ ഈ ഭൂമിയിൽ, രസാതല നിമ്നതലങ്ങളിൽ, രസാതലത്തില്, ഗതി പോയി, മഹീ ഭൂമി, ഉത്തരീഷ്യൻ ഉയർത്തുന്നു, ഉപാദത്ത സ്ഥാപിച്ചു, യജ്ഞേശ നിയന്ത്രകൻ അഥവാ പരമ ഉപഭോക്താവ്, സൗകരം പന്നിയെ പോലുള്ള അതായത് വരാഹം, വപു അവതാരം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. സർവയജ്ഞങ്ങളുടെയും പരമഭോക്താവായ ഭഗവാൻ വരാഹാവതാരം രണ്ടാമത്തെ അവതാരം സ്വീകരിച്ച് ഭൂമി ക്ഷേമാർത്ഥം ഭൂമിയെ പ്രപഞ്ചത്തിന്റെ അധോലോകം രസാതലത്തിൽ നിന്നും ഉയർത്തി. അപ്പൊ ഭഗവാന്റെ രണ്ടാമത്തെ അവതാരമായിട്ട് ആരാ വരുന്നത്? വരാഹാവതാരാണ് വരുന്നത് അല്ലെ. വരാഹം എന്ന് വെച്ചാൽ എന്താണ്? ശരിക്കും പന്നി അല്ലെ. പന്നിയല്ലേ വരാഹം? രണ്ടാമത്തെ അവതാരം പരമഭോക്താവായിട്ടുള്ള എല്ലാ യജ്ഞങ്ങളുടെയും പരമഭോക്താവായിട്ടുള്ള ഭഗവാൻ വരാഹാവതാരം കൈക്കൊണ്ട് എന്തിനാണ് വരാഹാവതാരം കൈക്കൊണ്ടത്? ഭൂമിയെ പ്രപഞ്ചത്തിന്റെ അധോലോകത്തിൽ നിന്നും ഉയർത്താൻ വേണ്ടിയിട്ട്, ഭൂമിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആരായിട്ട് വരുന്നത്? വരാഹമായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ഭൂമി എന്തുകൊണ്ടാണ് രക്ഷപ്പെടുത്തേണ്ടത് വന്നത്? എന്തുകൊണ്ടാണ്? ഭഗവാൻ ആരാണ്? ഹിരണ്യാക്ഷൻ അല്ലെ. ഹിരണ്യാക്ഷൻ എന്ന് പറഞ്ഞ ഭൂമിനെ സമുദ്രത്തിന്റെ അടിയിൽ കൊണ്ട് ഒളിപ്പിച്ചപ്പോ ആ ശരീരം എന്ത് ചെയ്യേണ്ടി വന്നാണ്? ഇന്ന് പോയിട്ട് ഭൂമിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരായിട്ട് അവതരിക്കാണ്? വരാഹമായിട്ട് അവതരിക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ പരമദിവ്യോത്തമ പുരുഷന്റെ ഓരോ അവതാരവും നിർവഹിച്ച വിശേഷ കർമ്മവും വിശദീകരിച്ചിരിക്കുന്നു എന്ന സൂചനയാണിത്. അപ്പൊ ഭഗവാന്റെ ഓരോ അവതാരത്തിനും ഓരോ ലക്ഷ്യം ഉണ്ടാവും. ഓരോ കർമ്മങ്ങള്
നിർവഹിക്കാനുണ്ടാകും. അതിവിടെ പറഞ്ഞിരിക്കുകയാണ്. സവിശേഷമായ കർമ്മമില്ലാത്ത യാതൊരു അവതാരവും ഇല്ല. അപ്പൊ ഭഗവാന്റെ എല്ലാ അവതാരവും ഏതെങ്കിലും ഒരു കർമ്മങ്ങൾ ചെയ്യാനായിട്ടായിരിക്കും അവതരിക്കുന്നത്. ഭഗവത് ലീലകൾ സദാ അസാധാരണവും സർവാതിശായിയുമാകുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകളൊക്കെ എങ്ങനെയാണ്? അസാധാരണമായിട്ടുള്ളതാണ്, നമ്മള് അതിശയിക്കുന്നതുമായിരിക്കും. ഏതൊരു ജീവസത്തയ്ക്കും നിർവഹിക്കാൻ അസാധ്യമായവയാണത്. അപ്പൊ മറ്റുള്ള ജീവാത്മാക്കൾക്കൊന്നും നിർവഹിക്കാൻ സാധിക്കുന്നതല്ല ഭഗവാന്റെ ലീലകള്. അശുദ്ധ വിഷയങ്ങളുടെ ഫലങ്ങളിൽ നിന്നും പൃഥ്വിയെ വീണ്ടെടുക്കാൻ പരമദിവ്യോത്തമ പുരുഷന് അവതാരം എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ അശുദ്ധ വിഷയങ്ങളുടെ അതിശക്ത തലങ്ങളിൽ നിന്നും പൃഥ്വിയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്, ഭൂമിയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതാരം എടുത്തു. അശുദ്ധമായ സ്ഥലത്തു നിന്ന് എന്തെങ്കിലും എടുക്കാൻ വരാഹത്തിന് കഴിയുന്നു. അപ്പൊ അശുദ്ധമായ സ്ഥലത്തു നിന്ന് എടുക്കാനായിട്ട് എന്തിനാണ് കഴിയുന്നത്? വരാഹത്തിനാണ് കഴിയുന്നത്. സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷൻ ഈ അത്ഭുതത്തെ അത്തരം അശുദ്ധ സ്ഥലത്ത് ഭൂമിയെ ഒളിപ്പിച്ച അസുരന്മാർക്ക് കാട്ടിക്കൊടുത്തു. പരമദിവ്യോത്തമ പുരുഷന് അസാധ്യമായിട്ടൊന്നുമില്ല. വരാഹമായി അദ്ദേഹം അവതരിച്ചുവെങ്കിലും സദാ അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തെ ഭക്തർ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ വരാഹമായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. അവതരിച്ച് എന്താ ചെയ്യുന്നത്? അസുരന്മാരുടെ കയ്യിൽ നിന്ന്, അല്ലെ, എന്താണ് പറയുക, ഹിരണ്യാക്ഷൻ എന്ന് പറഞ്ഞ അസുരനായിരുന്നു, ഭൂമിയെ കൊണ്ടുപോയിട്ട് എവിടെ ഒളിപ്പിച്ചു വെച്ചു? സമുദ്രത്തിന്റെ അടിയിൽ ഒളിപ്പിച്ചപ്പോ അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരായിട്ട് അവതരിച്ചു? വരാഹമായിട്ട് അവതരിച്ചു. അങ്ങനെ വരാഹമായിട്ട് ഭഗവാൻ അവതരിച്ചു എങ്കിലും സദാ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയില് സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തെ ഭക്തന്മാര് ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് വായിക്കാം, കുറച്ച് കൂടി എടുക്കാലോ. അടുത്തത് അപ്പൊ നമ്മളിപ്പോ രണ്ടവതാരം കണ്ടു അല്ലെ? ഫസ്റ്റ് കുമാരന്മാരെ കുറിച്ച് പറഞ്ഞു, അടുത്തത് വരാഹ അല്ലെ? രണ്ടെണ്ണല്ലേ പറഞ്ഞത് ഇപ്പൊ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തൃതീയം ഋഷി സർഗം വൈ ദേവർഷി ത്വമുപേത്യ സഹ തന്ത്രം സത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യതഃ. തൃതീയാം ഋഷി സർഗം വൈ ദേവർഷി ത്വമുപേത്യ സഹ തന്ത്രം സത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യതഃ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അടുത്തത് എന്താ പറഞ്ഞത്? തൃതീയം, മൂന്നാമത്തെ അവതാരത്തെ കുറിച്ച് പറയാം. മൂന്നാമത്തെ ഋഷി സർഗം, ഋഷികളുടെ സഹസ്രവർഷം, വൈ നിശ്ചയമായും, ദേവവർഷിതം, ദേവന്മാരുടെ മധ്യയുള്ള ഋഷി അവതാരം, ഉപേത്യ അംഗീകരിച്ച ശേഷം, സ അവൻ, തന്ത്രം വേദ വിശദീകരണങ്ങളിൽ, സാത്വതം ഭക്തിയുത സേവനത്തെ സവിശേഷമായി ഉദ്ദേശിച്ച, ആചഷ്ട സംഭരിച്ചു, നൈഷ്കർമ്മ്യം കർമ്മഫലങ്ങൾ ഉളവാക്കാത്ത പ്രവൃത്തി, കർമ്മണാം കൃത്യത്തിന്റെ, യതഃ അതിൽ നിന്നും. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: ഋഷിമാരുടെ സഹസ്രവർഷത്തിൽ ദേവന്മാരിൽ ശ്രേഷ്ഠ ഋഷിയായ ദേവർഷി നാരദന്റെ രൂപത്തിൽ ഭഗവാൻ മൂന്നാമത്തെ അവതാരം എടുത്തു. ഭക്തിയുത സേവനത്തെയും നൈഷ്കർമ്മത്തെയും വിശദീകരിക്കുന്ന വേദതന്ത്രങ്ങളെ അദ്ദേഹം സംഭരിച്ചു. അപ്പൊ ഭഗവാന്റെ മൂന്നാമത്തെ അവതാരം നാരദ മഹർഷിയുടെ രൂപത്തിലാണ് വരുന്നത്. ദേവർഷി നാരദനായിട്ട് ഭഗവാൻ മൂന്നാമത്തെ അവതാരം കൈക്കൊണ്ടു. എന്തായിരുന്നു ലക്ഷ്യം? ഭക്തിയുത സേവനത്തെയും നൈഷ്കർമ്മത്തെയും കുറിച്ച് വിശദീകരിക്കുന്ന വേദതന്ത്രങ്ങളെ അദ്ദേഹം സംഭരിച്ചു. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുകയാണ് ചെയ്തത് അദ്ദേഹം, അല്ലെ? ഭാവാർത്ഥത്തില് പരമദിവ്യോത്തമ പുരുഷന്റെ അധികാരപ്പെടുത്തപ്പെട്ട അവതാരമായ ശ്രേഷ്ഠ ഋഷി നാരദൻ പ്രപഞ്ചം മുഴുവൻ ഭക്തിയുത സേവനം പ്രചരിപ്പിച്ചു. അപ്പൊ ഭക്തിയുത സേവനത്തെ പ്രപഞ്ചം മുഴുവൻ പ്രചരിപ്പിക്കാനായിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്? നാരദ മഹർഷിയായിട്ട്, ശ്രേഷ്ഠ ഋഷി നാരദനായിട്ട് അവതരിച്ചു. സർവ പ്രപഞ്ചത്തിലെയും വിവിധ ഗ്രഹങ്ങളിലെയും അഖില ജീവി വർഗങ്ങളിലെയും സമസ്ത ഭഗവത് ഭക്തരും അദ്ദേഹത്തിന്റെ അനുയായികളാണ്. അപ്പോ നാരദ മഹർഷിയുടെ പ്രത്യേകത എന്താണ്? എവിടെയും എപ്പോഴും എല്ലാവിടും കയറി ചെല്ലാനായിട്ടുള്ള ഒരു അധികാരം ആർക്കുണ്ട്? സ്വാതന്ത്ര്യം ആർക്കുണ്ട്?
നാരദ മഹർഷിക്ക് ഉണ്ട് അല്ലെ. ഇപ്പൊ ദേവന്മാരുടെ അടുത്തും അസുരന്മാരുടെ അടുത്തും മനുഷ്യരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും ഒരുപോലെ എത്താനായിട്ട് ആർക്ക് സാധിക്കും? നാരദ മഹർഷിക്ക് സാധിക്കും. അപ്പൊ പ്രപഞ്ചത്തിലെ വിവിധ ഗ്രഹങ്ങളിലും അഖില ജീവിവർഗങ്ങളിലും സമസ്ത ഭഗവത് ഭക്തന്മാർക്കും അദ്ദേഹത്തിന്റെ അനുയായികളാണ് എല്ലാവരും തന്നെ. ശ്രീമദ് ഭാഗവത രചയിതാവായ ശ്രീല വ്യാസദേവനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരാളാണ്. വ്യാസദേവനും അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. ഭഗവത് ഭക്തിയുടെ സേവനത്തെ പ്രതിപാദിക്കുന്ന വേദ വിശദീകരണമായ നാരദ പഞ്ചരാത്രത്തിന്റെ കർത്താവ് ശ്രീ നാരദനാകുന്നു. അപ്പൊ ഭഗവത് ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്ന നാരദ പഞ്ചരാത്രം, അതിന്റെ കർത്താവ് ആരാണ്? നാരദ മഹർഷിയാണ്. ഇപ്പൊ നമ്മൾ ഇസ്കോണിൽ ഫോളോ ചെയ്യുന്നത് മുഴുവനും ഏതാണ്? നാരദ പഞ്ചരാത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും, ക്രമങ്ങളും, പൂജാക്രമങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നത് നാരദ പഞ്ചരാത്ര വിധി പ്രകാരമാണ്. കർമ്മഫല ബന്ധനങ്ങളിൽ നിന്നും മോചനം പ്രാപ്തമാക്കാൻ ലൗകികരെ നാരദ പഞ്ചരാത്രം പരിശീലിപ്പിക്കുന്നു. അപ്പോ കർമ്മഫലത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് ലൗകിക വ്യക്തികളെ നാരദ പഞ്ചരാത്രം പരിശീലിപ്പിക്കുന്നു. സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുകയാൽ ഫലോദിഷ്ട കർമ്മങ്ങളിൽ ലൗകികർ അത്യന്തം ആകുന്നു. അപ്പോ കഠിനാധ്വാനികളാണ് അല്ലെ, നമുക്കറിയാം. ഫലോദിഷ്ട കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുന്നവരാണ്. അതുപോലെ തന്നെ ജീവിതം ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ കഠിനാധ്വാനികളാണ് ആര്? നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള ജനങ്ങൾ എല്ലാവരും തന്നെ. പ്രപഞ്ചം മുഴുവൻ ലൗകികരായ വിവിധ ജീവിവർഗങ്ങളാൽ പരിപൂരിതമാണ്. അപ്പൊ പ്രപഞ്ചം മുഴുവൻ എങ്ങനെയാണ്? ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ലൗകികമായിട്ടുള്ള വിവിധ ജീവിവർഗങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ ലോകം, ഭൗതിക ലോകം മുഴുവനും. ഫലോദിഷ്ട കർമ്മങ്ങളിൽ എല്ലാവിധ സാമ്പത്തിക പുരോഗമന പദ്ധതികളും ഉൾപ്പെടുന്നു. അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലെന്താണ്? എല്ലാ തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള എല്ലാ പദ്ധതികളും പുരോഗമന കാര്യങ്ങളും എല്ലാം അതില് ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്ന് പ്രകൃതി നിയമങ്ങൾ സൂചിപ്പിക്കുന്നു. പക്ഷെ എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും എന്തുണ്ട്? പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്നും അതിന് സൂചനയുണ്ട്. മാത്രമല്ല കർമ്മത്തിൽ ഏർപ്പെടുന്നവൻ നല്ലതും ചീത്തയുമായ അത്തരം പ്രതിപ്രവർത്തനങ്ങളാൽ വലയം ചെയ്യപ്പെടുന്നു. അപ്പൊ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നല്ല പ്രവർത്തികൾ ഉണ്ടാവും, അതില് ചീത്ത പ്രവർത്തികൾ ഉണ്ടാവും. അതിന്റെ എല്ലാം പ്രതിപ്രവർത്തനങ്ങളാൽ നമ്മൾ എന്ത് ചെയ്യപ്പെടാണ്? വലയം ചെയ്യപ്പെടാണ് ചെയ്യുന്നത്. കാരണം ഫലോദിഷ്ട കർമ്മങ്ങളാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്? ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നല്ല കർമ്മങ്ങളും വരാം, ചീത്ത കർമ്മങ്ങളും വരാം. രണ്ടിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. സത്കർമ്മങ്ങൾ ഭൗതിക ക്ഷേമവും ദുഷ്കർമ്മ ഫലങ്ങൾ ഭൗതിക ക്ലേശവും ഉണ്ടാക്കുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് ക്ഷേമം ഉണ്ടാകും, ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ ക്ലേശങ്ങൾ ഉണ്ടാകും. എന്നാൽ ക്ഷേമമെന്നും ക്ലേശമെന്നൊക്കെ അറിയപ്പെടുന്ന ഭൗതിക അവസ്ഥ പരമമായി ദുരിതത്തെ മാത്രമാണ് വിവക്ഷിക്കുന്നത്. അപ്പോ ഭൗതിക ലോകത്തില് ക്ഷേമം എന്ന് പറഞ്ഞാലും ക്ലേശം എന്ന് പറഞ്ഞാലും എന്താണ്? ഭൗതിക അവസ്ഥ പരമമായിട്ട് അത് ദുരിതത്തെയാണിത് പറയുന്നത്. നിരുപാധികമായ അവസ്ഥയിലെ ശാശ്വത ആനന്ദം പ്രാപ്തമാക്കുന്നത് എങ്ങനെയെന്ന് മൂഢരായ ഭൗതികവാദികൾക്കറിയില്ല. ഇപ്പൊ ശാശ്വതമായിട്ടുള്ള ആനന്ദം എങ്ങനെയാണ് നമുക്ക് നേടാൻ സാധിക്കുക എന്നുള്ളത് ആർക്കും മനസ്സിലാകില്ല, ഭൗതികവാദികൾക്ക് മനസ്സിലാകില്ല. ആനന്ദത്തിന്റെ ഉണ്മ എപ്രകാരമാണ് അനുഭവസിദ്ധമാകുന്നതെന്ന് ഈ മൂഢരായ ഭൗതികവാദികൾക്ക് ശ്രീ നാരദൻ അറിവ് നൽകുന്നു. അപ്പോ നാരദ മഹർഷിയുടെ ദൗത്യം എന്താണ്? അത്തരത്തിലുള്ള മൂഢരായിട്ടുള്ള ഭൗതികവാദികൾക്ക് എപ്രകാരമാണ് യഥാർത്ഥത്തിലുള്ള ഒരു ആനന്ദം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്, അനുഭവസിദ്ധമാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നാരദ മഹർഷി അറിവ് നൽകുന്നു. ലോകത്തിലെ രോഗഗ്രസ്തരായ വ്യക്തികൾക്ക് ആത്മീയ സ്വാതന്ത്ര്യാവസ്ഥയിൽ എത്തിച്ചേരുന്നതിന് ആവശ്യമായ മാർഗനിർദ്ദേശം അദ്ദേഹം നൽകുന്നു. ഇപ്പോ അസുഖം, ഭൗതിക ലോകത്തിൽ ഉണ്ടാകുന്ന അസുഖം അല്ലെ, ആ രോഗഗ്രസ്തരായിട്ടുള്ള വ്യക്തികൾക്ക് ആത്മീയ സ്വാതന്ത്ര്യ അവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് നമുക്ക് അതിൽ നിന്ന് മാറി ആ രോഗത്തിൽ നിന്ന് മറികടക്കാനുള്ള ആ മാർഗനിർദ്ദേശം ആര് നൽകുന്നുണ്ട്? ഇവിടെ നാരദ മഹർഷി നൽകുന്നു. ഇതര പാലുൽപ്പന്ന പദാർത്ഥോപയോഗത്തിലൂടെ ഉണ്ടാകുന്ന അജീർണത്തിന് പ്രതിവിധിയായി സംസ്കരിച്ച മറ്റൊരു പാലുൽപ്പന്നമായ തൈര് ഉപയോഗിക്കാൻ രോഗിയോട് വൈദ്യൻ ഉപദേശിക്കുന്നു. ആകയാൽ രോഗഹേതുവും രോഗപരിഹാരവും ഒന്നു തന്നെയാകാം. എന്നാൽ അതിനെ നാരദനെ പോലുള്ള വിദഗ്ധനായ ഒരു ചികിത്സകനെ കൊണ്ട് വേണം ചികിത്സിക്കാൻ. ഒരാളുടെ കർമ്മഫലങ്ങളാൽ ഭഗവാനെ സേവിക്കണമെന്ന
അതേ പ്രതിവിധിയാണ് ഭഗവത്ഗീതയും പ്രദാനം ചെയ്യുന്നത്. അത് നിശ്ചയമായും ഒരാളെ നൈഷ്കർമ്മ്യ പാതയിൽ അഥവാ മോക്ഷത്തിലേക്ക് നയിക്കും. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? പാലുൽപ്പന്നങ്ങൾ, അതായത് ഇതര പാലുൽപ്പന്ന പദാർത്ഥ ഉപയോഗങ്ങളിലൂടെ ഉണ്ടാകുന്ന അജീർണത്തിന് പ്രതിവിധിയായിട്ട് നമുക്കറിയാലോ, നമ്മൾ ഇതേപോലെ തന്നെ പാല് എന്തെങ്കിലും അങ്ങനത്തെ ഉൽപ്പന്നങ്ങൾ കൊണ്ട് നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് പ്രതിവിധിയായിട്ട് വൈദ്യൻ എന്ത് പറയും? തൈര് ഉപയോഗിക്കാനായിട്ട്. തൈര് നമുക്ക് മറുമരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കാനായിട്ട് പറയും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ്? പാലിൽ നിന്ന് തന്നെയാണ് തൈര് ഉണ്ടാക്കുന്നത്. പക്ഷെ അത് ഒരെണ്ണം കൊണ്ട് നമുക്ക് രോഗം വരാണെങ്കിൽ മറ്റേത് കൊണ്ട് നമുക്ക് അതിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയാണ്. അതേപോലത്തെ വിദഗ്ധനായിട്ടുള്ള ഒരു ചികിത്സകനാണ് നാരദന് പറയുന്നത്. നാരദ മഹർഷിയെ പോലുള്ള വിദഗ്ധനായിട്ടുള്ള ഒരു ചികിത്സകനെ കൊണ്ട് വേണം ചികിത്സിക്കാൻ. അതായത് ഒരു ഉത്തമ ഭക്തനെ കൊണ്ട്, മഹാത്മാവിനെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചികിത്സകൾ നമുക്ക് നടത്തേണ്ടത്. അപ്പോ കർമ്മഫലങ്ങളിൽ നിന്നും ഭഗവാനെ സേവിക്കേണ്ടതാണ് ഇതിനെല്ലാത്തിനും പ്രതിവിധി. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തുണ്ടാകും എന്ന് പറഞ്ഞു? കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. നല്ലതാകാം, ചീത്തയാകാം. പക്ഷെ ഭൗതിക ലോകത്തില് നല്ലതും ചീത്ത ഒന്നുമില്ല, രണ്ടും എന്താണ്? ക്ലേശകരമായിട്ടുള്ള ഇതാണ്. അപ്പൊ അങ്ങനത്തെ കർമ്മഫലങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ടുള്ള പ്രതിവിധി എന്താണ്? ഭഗവത് സേവനമാണെന്നുള്ളത് ആര് മനസ്സിലാക്കി തരാണ്? ഇവിടെ നാരദ മഹർഷി മനസ്സിലാക്കി തരാണ് ചെയ്യുന്നത്. അപ്പൊ നാരദ മഹർഷിയുടെ അവതാര ഉദ്ദേശം എന്താണ്? ഭഗവത് സേവനത്തെ കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതായിരുന്നു നാരദ മഹർഷിയുടെ അവതാര ഉദ്ദേശം. അങ്ങനെ ഭഗവാന്റെ മൂന്നാമത്തെ അവതാരം കൈക്കൊണ്ടതാണ് മഹർഷി നാരദനായിട്ട്, അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ